ഹായ് ഫ്രണ്ട്സ്, വീടിൻ്റെ ഇൻറ്റീരിയർ മനോഹരമാക്കാൻ കർട്ടനുകൾ സ്ഥാപിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എന്നാൽ പലപ്പോഴും അതിൻ്റെ ചിലവ് എത്രയാണ്, ഏതെല്ലാം മോഡലുകളാണ് എന്നൊക്കെ അറിയാതെ പലപ്പോഴും നമ്മുടെ വീടുകളിലൊന്നും പലരും കർട്ടനെക്കുറിച്ച് ചിന്തിക്കാറില്ല. എന്നാൽ വീടിൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും മനോഹരമാക്കാൻ, ഏറ്റവും സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ മനോഹരമാക്കാൻ പറ്റുന്ന ഒരു മാർഗം തന്നെയാണ് നല്ല രീതിയിൽ കർട്ടൻ സ്ഥാപിക്കുക എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള കർട്ടനുകൾ ഏതെല്ലാം, അതുപോലെ തന്നെ അതിന് ഏകദേശം എത്ര രൂപ ചിലവാകും എന്നൊക്കെയാണ് പറയാൻ പോകുന്നത്. വീടും വീടുപണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഡെക്കോർട്ട് ഡിസൈൻ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ വീടുപണി എടുക്കാൻ ആഗ്രഹിക്കുന്നവരും വീടുപണി എടുത്തുകൊണ്ടിരിക്കുന്നവരും വീടുപണി കംപ്ലീറ്റ് ആയവരും നിർബന്ധമായിട്ടും കാണേണ്ട ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഈ ഡെക്കോർട്ടിൻ്റെ ചാനലിൽ പോയാൽ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സന്ദർശിച്ച് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ വേണ്ടിയിട്ട് ഷെയറും ചെയ്യുമല്ലോ. ഡെക്കോർട്ടിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം, അലുക്കൽ. വ്യത്യസ്ത മെറ്റീരിയലുകളുടെയും അതുപോലെ പ്രകാശത്തെ അത് എത്രത്തോളം കടത്തിവിടുന്നു, വ്യത്യസ്ത മോഡലുകൾ അത് അറേഞ്ച് ചെയ്യുന്നതിനൊക്കെ അനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരുകളാണ് ഓരോ കർട്ടനും നൽകിയിട്ടുള്ളത്. എന്നാൽ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന 5 തരം കർട്ടനുകളെക്കുറിച്ചും അതിൻ്റെ ചിലവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. കർട്ടൻ വെക്കുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, പഴയ വീടാണെങ്കിലും പുതിയ വീടാണെങ്കിലും പുതുതായിട്ട് കർട്ടൻ സ്ഥാപിക്കുക എന്നുള്ളത് ചിലവിൻ്റെ കാര്യത്തിൽ ഒരുപോലെ തന്നെയാണ്. ഇനി നമുക്ക് ഏതൊക്കെയാണ് ഈ മോഡലുകൾ എന്ന് നോക്കാം. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ക്ലോത്ത് കൊണ്ടുള്ള ഫാബ്രിക് കർട്ടനുകളെ കുറിച്ചാണ്. രണ്ടാമതായിട്ട് നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടിരിക്കുന്ന സീബ്ര കർട്ടനുകളെ കുറിച്ചാണ്. മൂന്നാമതായിട്ട് നമ്മൾ റോമൻ ബ്ലൈൻസിനെ കുറിച്ചും നാലാമതായിട്ട് വെനീഷ്യൻ ബ്ലൈൻസിനെ കുറിച്ചും പിന്നെ നമുക്ക് കുറച്ച് ഷിയറുകളെ കുറിച്ചുമാണ് പറയാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എല്ലാവർക്കും പരിചയമുള്ള സാധാരണ രീതിയിലുള്ള കർട്ടനുകൾ അല്ലെങ്കിൽ ഫാബ്രിക് കർട്ടനുകളെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കർട്ടൻ ഐഡിയയാണ് ഫാബ്രിക് കൊണ്ടുള്ള സിമ്പിളായിട്ടുള്ള റെഡിമെയ്ഡ് കർട്ടൻ വാങ്ങുക എന്നുള്ളത്. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ ചെറിയ വീട്ടിലേക്കൊക്കെ അവർ വലിയ കർട്ടനുകളൊന്നും ഡിസൈൻ ചെയ്ത് വാങ്ങണമെന്നില്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ കളർ കോമ്പിനേഷനും ഡിസൈനും അനുസരിച്ചുള്ള റെഡിമെയ്ഡ് ആയിട്ടുള്ള കർട്ടൻ്റെ പ്രീസെറ്റുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് നമുക്ക് കർട്ടൻ കടയിൽ പോയി കഴിഞ്ഞാൽ അവർ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. സാധാരണ റിങ്ങുകൾ ഉപയോഗിച്ചിട്ടുള്ള കർട്ടൻ, അതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഫാബ്രിക് കർട്ടൻ. റെഡിമെയ്ഡ് ആയിട്ട് വാങ്ങുന്നത് കൊണ്ട് അതിൻ്റെ സ്റ്റിച്ചിങ് ചാർജ് ഒന്നും എക്സ്ട്രാ കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് 200 രൂപ മുതൽ ഇത് മാർക്കറ്റിൽ ലഭ്യമാണ്. അതിലും കുറഞ്ഞതും ഉണ്ട്, എന്നാൽ കുറച്ചൊക്കെ ക്വാളിറ്റി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നത് 200 രൂപ മുതലുള്ള ഫാബ്രിക് കർട്ടനുകളാണ്. അത് മീറ്ററിനോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്വയർ ഫീറ്റിനോ ഒന്നും അല്ല പറയുന്നത്, ആ ഒരു പീസിനാണ് 200 രൂപയൊക്കെ പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കർട്ടൻ മതിയെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിർത്താം. എന്നാൽ യഥാർത്ഥത്തിൽ നമുക്കൊരു ഫാബ്രിക് കൊണ്ടുള്ള കർട്ടനുകൾ വളരെ കുറഞ്ഞ പൈസ മുതൽ വളരെ റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള കർട്ടൻ വരെ സ്ഥാപിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ട് കർട്ടൻ്റെ 1-2 ഭാഗങ്ങൾ നോക്കാം. കർട്ടൻ എന്ന് പറയുമ്പോൾ നേരെ കാണുന്ന കർട്ടൻ്റെ കൂടെ തന്നെ അതിൻ്റെ മേലെ കാണുന്ന ഭാഗത്തിന് നമുക്ക് പെൽമെറ്റ് എന്നും അതിനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഹുക്ക് എന്നും നമുക്ക് പറയാം. ഈ 3 ഭാഗങ്ങൾ ചേരുന്ന ഒരു കർട്ടനെ, ഒരു സിമ്പിളായിട്ടുള്ള കർട്ടന് നമുക്ക് വരുന്ന കോസ്റ്റിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. പ്രധാനമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കർട്ടൻ്റെ കോസ്റ്റ് വരുന്നത് കർട്ടനിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ഫാബ്രിക്കിൻ്റെ വിലക്കനുസരിച്ചാണ്. പിന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് കോസ്റ്റും കൂടെയാണ് എക്സ്ട്രാ വരിക. ഫാബ്രിക് കൊണ്ടുള്ള കർട്ടനുകൾ സാധാരണ രീതിയിൽ ക്ലാസിക് ഡിസൈൻ ഇൻറ്റീരിയറിലാണ് കൊടുക്കാറുള്ളെങ്കിലും മോഡേണിലും സ്ട്രൈറ്റ് ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തുകൊണ്ട് നമുക്ക് ഇൻറ്റീരിയറിനെ മനോഹരമാക്കാം. ഇതിൽ നമ്മൾ പ്രൈസ് പറയുകയാണെങ്കിൽ 200 രൂപ മുതൽ അങ്ങ് മേലോട്ട് എത്രയും പോകാം ഫാബ്രിക് കൊണ്ടുള്ള കർട്ടൻ. നമുക്ക് സ്ക്വയർ ഫീറ്റിന് 2000 എന്നൊക്കെ പറയാം, 2000 വരെ എന്നൊക്കെ പറയാം. കാരണം റിച്ചായിട്ടുള്ള ഫ്രിഞ്ചസും ടെസിൽസൊക്കെ കൊടുത്തുകൊണ്ടിട്ടുള്ള മെറ്റൽ കൊണ്ടുള്ള ഡിസൈനൊക്കെ വരുന്ന രീതിയിലുള്ള കർട്ടനുകൾ എപ്പോഴും വില കൂടുതൽ തന്നെയാണ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കർട്ടൻ ഐഡിയ തന്നെയാണ് ഫാബ്രിക് കൊണ്ടുള്ള കർട്ടൻ. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ചിലവ് വരുന്നത് 200 രൂപ മുതൽ അങ്ങോട്ടാണ്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് സീബ്ര കർട്ടനുകളെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പുതിയ വീടിനൊക്കെ ഇൻറ്റീരിയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയി നോക്കിയാൽ നമ്മൾ കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ഡിസൈനാണല്ലോ സീബ്ര പാറ്റേൺ കൊണ്ടുള്ള കർട്ടനുകൾ. സീബ്രയെ പോലെ തന്നെ 2 കളറാണ് ഇതിൽ പ്രധാനമായിട്ട് വരാറുള്ളത്. അത് നമുക്ക് ഈസി ആയിട്ട് റൂമിൻ്റെ അകത്തേക്കുള്ള ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയ റൂമാണെങ്കിലൊക്കെ നമുക്ക് വലിയ കർട്ടനുകളൊക്കെ കൊടുക്കുന്നതിന് പകരം ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കർട്ടൻ തന്നെയാണ് എപ്പോഴും നല്ലത്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈസി ആയിട്ട് മെയിൻ്റെനൻസ് ചെയ്യാം, അതുപോലെ ക്ലീൻ ചെയ്യാം. സിന്തറ്റിക് പോലുള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് പൊടികളൊക്കെ തുടച്ചെടുക്കാനും പറ്റും.
കർട്ടനുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ സീബ്ര കർട്ടനുകൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇത് കൂടുതലായിട്ട് വരുന്നതും. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറല്ലാതെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറിൽ നമ്മളെ ഡിസൈൻ അനുസരിച്ച് മാച്ച് ചെയ്തുകൊണ്ടും ഈ കർട്ടനുകൾ സ്ഥാപിക്കാൻ പറ്റും. സീബ്ര കർട്ടനുകൾക്ക് പ്രധാനമായിട്ടും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അതിൻ്റെ മേൽഭാഗത്തുള്ള റണ്ണറും കർട്ടനും ബോട്ടം വെയ്റ്റും അതുപോലെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു റോഡുമാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ വിലയിലേക്ക് പോകാം. സാധാരണ രീതിയിൽ മീറ്ററിന് അപ്പുറം കർട്ടനുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് ചാർജിലാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പറയുന്നതൊക്കെ സ്ക്വയർ ഫീറ്റിലായിരിക്കും, അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കരുത്. സ്ക്വയർ ഫീറ്റിന് സീബ്ര കർട്ടനുകൾ 100 രൂപ മുതൽ 150 രൂപയൊക്കെയാണ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടിരിക്കുന്നത്. അത് വ്യത്യസ്തമായ മോഡലിനും ക്വാളിറ്റിക്കും അനുസരിച്ച് ഇതിൻ്റെ പ്രൈസിൽ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് റോമൻ ബ്ലൈൻസിനെ കുറിച്ചാണ്. റോമൻ കർട്ടനുകൾ പേര് പോലെ തന്നെ വിദേശിയാണ്. അപ്പോൾ യൂറോപ്യൻ സ്റ്റൈല് വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ റോമൻ ബ്ലൈൻസുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മോഡേൺ ആയിട്ടുള്ള വീടുകൾക്കാണ് ഇന്ന് ഇത് കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. റോമൻ ബ്ലൈൻസുകൾ നമ്മൾ ഫാബ്രിക് തന്നെയാണ്, ഫോൾഡഡ് ആയിട്ടുള്ള ഫാബ്രിക്കുകൾ വെർട്ടിക്കൽ രൂപത്തിൽ അറേഞ്ച് ചെയ്യുന്ന ഒരു കർട്ടൻ തന്നെയാണ്. റോമൻ ബ്ലൈൻസ് കർട്ടനുകളുടെ ചാർജിലേക്കൊന്ന് പോയി നോക്കാം. 140 മുതൽ 180 രൂപയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിനും അതുപോലെ ഫിക്സിങ്ങിനും വരുന്ന ചാർജ്. എന്നാൽ നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ക്ലോത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ പ്രൈസ് പിന്നെയും മാറും. അതായത് ഇതിൻ്റെ ക്ലോത്തിൻ്റെ ചാർജ് എന്ന് പറയുമ്പോൾ 200 രൂപ മുതൽ 300 രൂപയൊക്കെ ഇതിൽ കൊടുക്കുന്ന ഫാബ്രിക്കുകൾക്ക് ചാർജാകും. അപ്പോൾ ഇതെല്ലാം ടോട്ടൽ ചെയ്യുന്നതാണ് നമ്മൾ ഈ കർട്ടൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് ചാർജ് എന്ന് പറയുന്നത്. റോമൻ ബ്ലൈൻസിനും പ്രധാനമായിട്ട് മൂന്ന് ഭാഗം തന്നെയാണുള്ളത്. ഒന്ന് മേലെ കാണുന്ന റണ്ണറും അതുപോലെ അതിൻ്റെ ഫാബ്രിക്കും പിന്നെ കോഡ് അഡ്ജസ്റ്റ്മെൻറ്റും, ഇത്രയാണ് ഇതിനും വരുന്നത്. ഇനി ഇതിൻ്റെ ചാർജിലേക്ക് പോകാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നമ്മുടെ വീടിന് ഏകദേശം എത്ര രൂപ കർട്ടനുകൾക്ക് വേണ്ടി ചിലവാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വീടിൻ്റെ മൊത്തം ഏരിയ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് മുമ്പ് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ബെഡ്റൂമിൻ്റെ അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഏകദേശം കാൽക്കുലേഷൻ നോക്കാം. ഏത് രീതിയിലെ കർട്ടനാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ട് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്താൽ നിങ്ങളുടെ വീടിന് ആവശ്യമുള്ള കർട്ടൻ്റെ പ്രൈസ് ലഭിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ബെഡ്റൂമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വരിക. ബെഡ്റൂമിന് രണ്ട് വിൻഡോ ഉണ്ട്. രണ്ട് വിൻഡോ എന്ന് പറയുമ്പോൾ ഒരു സൈഡിൽ മൂന്ന് വിൻഡോ, മറ്റൊരു സൈഡിൽ മൂന്ന് കള്ളിയുള്ള ഓരോ വിൻഡോകൾ. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒറ്റക്കള്ളിയുള്ള വിൻഡോ ഏകദേശം 12 സ്ക്വയർ ഫീറ്റും, രണ്ട് കള്ളി വരുമ്പോൾ നമുക്ക് 15 സ്ക്വയർ ഫീറ്റ്, അതുപോലെ മൂന്ന് കള്ളിയാണ് വരുമ്പോൾ അത് 22 സ്ക്വയർ ഫീറ്റ് എന്ന രീതിയിലാണ് കാൽക്കുലേഷൻ വരാറുള്ളത്. അത് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ 22 സ്ക്വയർ ഫീറ്റുള്ള രണ്ട് വിൻഡോകളാണ് നമ്മുടെ റൂമിനകത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ സ്ഥാപിക്കാൻ പോകുന്ന കർട്ടൻ്റെ പ്രൈസ് 150 ആണെന്ന് കരുതുക. അപ്പോൾ 150 × 44, 22 സ്ക്വയർ ഫീറ്റ് + 22 സ്ക്വയർ ഫീറ്റ്, അതായത് 44 സ്ക്വയർ ഫീറ്റ് × 150 രൂപ നമുക്ക് ഗുണിച്ച് കഴിഞ്ഞാൽ കിട്ടുന്നത് 6600 രൂപയാണ്. അപ്പോൾ ഒരു ബെഡ്റൂമിന്, ഒരു റൂമിന് നമുക്ക് ഈ ഒരു കർട്ടൻ, ഏതാണോ 150-ൻ്റെ കർട്ടനാണ് പറഞ്ഞത്, അത് ഏത് പ്രൈസിലുള്ളതാണെങ്കിലും ഇത്രയാണ് നമുക്ക് ചാർജ് വരിക. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഒരു വീടിൻ്റെ മൊത്തം കാൽക്കുലേഷൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് കർട്ടൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നിങ്ങളുടെ വീടിന് എത്രയാണോ കർട്ടനുകൾക്ക് ചിലവാകുന്നതെന്ന് ഈസി ആയിട്ട് കണക്ക് കൂട്ടാം. അപ്പോൾ ഇനി മടിച്ചു നിൽക്കേണ്ട, പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീടിന് അത് അനുയോജ്യമായ കർട്ടൻ ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് ഫിക്സ് ചെയ്യാൻ പോകാം. അപ്പോൾ നമ്മുടെ കർട്ടനുകളുടെ മോഡലെ കുറിച്ച് തന്നെ തിരിച്ചു വരാം. നമുക്ക് മൂന്ന് മോഡലുകളെ കുറിച്ചാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. ഇനി നാലാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് വെനീഷ്യൻ ബ്ലൈൻസിനെ കുറിച്ചാണ്. വെനീഷ്യൻ ബ്ലൈൻസുകൾ എന്ന് പറയുമ്പോൾ അത്ര കോമൺ അല്ലാത്ത ഒരു ബ്ലൈൻസ് തന്നെയാണ്. എന്നിരുന്നാലും കിച്ചണുകളിൽ മറ്റും ഇൻറ്റീരിയറിൽ മനോഹരമാക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്ലൈൻസ് തന്നെയാണ് വെനീഷ്യൻ ബ്ലൈൻസ്. വെനീഷ്യൻ ബ്ലൈൻഡുകൾ നമുക്ക് ഈസി ആയിട്ട് ലൈറ്റിനെ അകത്തേക്ക് കടത്തി വിടാനും പെട്ടെന്ന് ഇരുട്ടാക്കാനൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയ തന്നെയാണ് വെനീഷ്യൻ ബ്ലൈൻസ്. ഇത് കിച്ചണിലാണ് കോമണായിട്ട് കാണാറുള്ളത്, എന്നിരുന്നാലും റൂമുകളിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ട്. സ്ക്വയർ ഫീറ്റിന് 120 രൂപ 150 രൂപയൊക്കെയാണ് വെനീഷ്യൻ ബ്ലൈൻഡുകൾക്ക് നമ്മൾ ചാർജ് കാണേണ്ടത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഉഡൻ, പ്ലാസ്റ്റിക്, അതുപോലെ ഫൈബർ കൊണ്ടുള്ള മെറ്റീരിയലൊക്കെ ഉണ്ട്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളരെ നീളം കൂടിയ വിൻഡോകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഇത് ഒടിഞ്ഞു പോകുന്നതിനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സെപ്പറേറ്റ് പാർട്ടാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ അത്ര എക്സ്പേർട്ട് അല്ലാതെ ഇതിനെക്കുറിച്ച് പരിചയമില്ലാത്ത ആളുകൾ ഇത് ഹാൻഡിൽ ചെയ്യുമ്പോഴും പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നതാണ്. കംപ്ലൈൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ചെറിയ മോട്ടറുകളൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന എല്ലാ കർട്ടനുകളും ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. അപ്പോൾ
അത് ഫിക്സ് ചെയ്യുന്ന ആളുകളോട് അത് എങ്ങനെ ഫിക്സ് ചെയ്യുമെന്ന് കറക്റ്റായിട്ട് ചോദിച്ച് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സ് മനസ്സിലാക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ. വെനീഷ്യൻ ബ്ലൈൻഡുമായിട്ട് സാമ്യമുള്ള മറ്റൊരു മോഡലാണ് ട്രിപ്പിൾ ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ബ്ലൈൻഡ്സ്. ഈ ബ്ലൈൻഡ്സ് നമുക്ക് 250 രൂപ മുതലൊക്കെ അതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. ആ രീതിയിലുള്ള ബ്ലൈൻഡ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ കാണുന്നതാണ് അതിന് ഉദാഹരണം. അതുപോലെ തന്നെ ഹണി കോംബ് കൊണ്ടുള്ള ബ്ലൈൻഡ്സുകളും നമുക്ക് വെനീഷ്യൻ ബ്ലൈൻഡുമായിട്ട് സാമ്യമുള്ളതാണ്. 350 രൂപ മുതലൊക്കെയാണ് ഹണി കോംബ് കൊണ്ടുള്ള ബ്ലൈൻഡ്സുകൾ വരാറുള്ളത്. ഇതും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബ്ലൈൻഡ്സുകൾ തന്നെയാണ്. ഇനി ഇതൊക്കെ നമുക്ക് കളർ അഡ്ജസ്റ്റ് ചെയ്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള കളറുകൾ ഉപയോഗിച്ച് നമ്മളെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ മറ്റൊരു തരം കർട്ടനുകളാണ് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു കർട്ടൻ തന്നെയാണ് ബാംബു കർട്ടനുകൾ എല്ലാവർക്കും പരിചയം ഉണ്ടാകും. കാരണം വെയിലടിക്കാതിരിക്കാൻ വേണ്ടി സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ബാൽക്കണിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. 90 രൂപ മുതൽ 120 രൂപയൊക്കെയാണ് അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് പറയേണ്ടത്. ഇനി നമുക്ക് അവസാനമായിട്ട് ഷിയറുകളെ കുറിച്ചാണ് പറയുന്നത്. ഷിയറുകൾ എന്ന് പറയുമ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കർട്ടനുകളാണ്. ഇതൊരു കർട്ടൻ എന്ന് പറയാൻ പറ്റില്ല, കർട്ടനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഷിയറാണ്. അതായത് നമുക്ക് കർട്ടൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും വീട്ടിനകത്തേക്ക് അല്ലെങ്കിൽ റൂമിനകത്തേക്ക് വെളിച്ചം വരും, എന്നാൽ ചെറിയ ഒരു ട്രാൻസ്പെറൻസി അവിടെ കീപ്പ് ചെയ്യുകയും ചെയ്യും. ആ രീതിയിലുള്ള ഒരു കർട്ടനുകളാണ് ഷിയർ എന്നറിയപ്പെടുന്നത്. ഇത് വ്യത്യസ്ത പാറ്റേണുകളിലും വ്യത്യസ്ത കളറിലും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്ന റൂമിനകത്തേക്ക് വെളിച്ചം തീരെ വരാതിരിക്കുന്ന രീതിയിലുള്ള ഷിയർ കർട്ടനുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. കർട്ടനുകളെ കുറിച്ച് വ്യത്യസ്തത പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഞാൻ സെലക്ട് ചെയ്ത 5 മോഡലുകളാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഓട്ടോമേഷനിൽ വർക്ക് ചെയ്യുന്ന കർട്ടനുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. റിമോട്ടിൽ ചില വീടുകളിലൊക്കെ കർട്ടനുകൾ വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്ക് ഏകദേശം 12,000 രൂപയൊക്കെ വരുന്ന ഒരു മോട്ടറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഒന്നിലധികം കർട്ടനുകളെ ഇത് വെച്ചിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള മോഡേണായിട്ടുള്ള ഒരുപാട് ടെക്നോളജി കർട്ടനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കർട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുമാത്രമല്ല നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ ഇത് കൂടാതെ നിങ്ങൾക്ക് കർട്ടനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്യാണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഷെയർ ചെയ്തുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുമല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ബൈ.